നമസ്കാരം. ഡി എം കെയിൽ നിന്നും കോൺഗ്രസിലെത്തിയ നടി ഖുഷ്ബു 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയത്. ബി ജെ പിയിൽ ചേരുമെന്ന ശക്തമായ അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഖുഷ്ബു കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഉടൻ തന്നെ ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കാണ് ഖുഷ്ബു രാജിക്കത്ത് കൈമാറിയതും. എന്നാൽ ഇപ്പോൾ താൻ എന്തുകൊണ്ടാണ് കോൺഗ്രസ് വിട്ടത് എന്നതിനുള്ള കാരണം വ്യക്തമാക്കുകയാണ് ഖുഷ്ബു. അതായത് തമിഴ്നാട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് മുരുകൻ പലതവണ നേരിൽ കണ്ടാണ് അവരുടെ രാഷ്ട്രീയം തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയത് എന്നും അതാണ് യഥാർത്ഥ രാഷ്ട്രീയമെന്നും ഖുഷ്ബു പറയുന്നു. പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഖുഷ്ബുവിൻ്റെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ബി ജെ പിയുടെ രാഷ്ട്രീയം തന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ അവർ ക്ഷമ കാണിച്ചു, അതിലവർ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഇത് കോൺഗ്രസിൽ സാധിക്കുമോ എന്നും ഖുഷ്ബു ചോദിക്കുന്നു. ബി ജെ പിയുടെ നേതാക്കൾ ജനങ്ങളുമായി ഇടപഴകുകയാണ്, നാളെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന ലക്ഷ്യത്തിലല്ല അവരിത് ചെയ്യുന്നത്. മാത്രമല്ല അവർക്ക് ജനങ്ങളുമായി നല്ല ബന്ധമുണ്ട്, അവരുടെ ആശയങ്ങൾ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്, അവരത് ചെയ്യുകയും ചെയ്യുന്നു. അതാണ് യഥാർത്ഥ രാഷ്ട്രീയം. തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് മുരുകൻ പലതവണ നേരിൽ കണ്ടാണ് അവരുടെ രാഷ്ട്രീയം എന്നെ പറഞ്ഞു മനസ്സിലാക്കിയത്, എന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ അവർ ക്ഷമ കാണിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു. ഇത് കോൺഗ്രസിൽ നടക്കുന്നുണ്ടോ എന്നും ഖുഷ്ബു ചോദിക്കുന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നും അവർ പറയുന്നു. കേന്ദ്ര സർക്കാർ എന്ത് പറഞ്ഞാലും എതിർക്കുക എന്നതാണ് കോൺഗ്രസ് നടപ്പാക്കാൻ ശ്രമിച്ച നയം. അത് മാത്രമല്ല, കോൺഗ്രസ് നടപ്പിലാക്കാൻ ശ്രമിച്ച ജി എസ് ടി അടക്കമുള്ള എത്രയോ ബില്ലുകൾ ഈ സർക്കാർ നടപ്പിലാക്കുകയും ചെയ്തു, അതൊന്നും കോൺഗ്രസിന് നടപ്പിലാക്കാൻ കഴിയുമായിരുന്നില്ല എന്നും അവർ കുറ്റപ്പെടുത്തുന്നു. 6 വർഷം കോൺഗ്രസിൽ നിന്നതിൽ 2 വർഷം നന്നായിരുന്നുവെന്നും എന്നാൽ തുടർന്നുള്ള 4 വർഷം നഷ്ടമായിരുന്നുവെന്നും ഖുഷ്ബു പറയുന്നു. രാജ്യത്ത് നടപ്പാക്കുന്ന പുത്തൻ പരിഷ്കാരങ്ങൾ വേണ്ടെന്ന് വെച്ച് എത്ര നാൾ ഈ നാടിന് നിലനിൽക്കുവാൻ സാധിക്കും? സ്വന്തം തനിമയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ബി ജെ പിയെ അംഗീകരിക്കുന്നത്. അത് തന്നെ തമിഴ്നാട് ചെയ്യും എന്ന തനിക്ക് ഉറപ്പുണ്ട് എന്നും ഖുഷ്ബു പറയുന്നു. 12 ഒക്ടോബർ ഖുഷ്ബു കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ബി ജെ പിയിലേക്ക് ചേരുന്നത്. ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഖുഷ്ബു ഉന്നയിച്ചത്. മാനസിക വളർച്ചയില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നായിരുന്നു ഖുഷ്ബു പ്രധാനമായും ഉന്നയിച്ചത്. പിന്നീട് ഈ പരാമർശത്തിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് ഖുഷ്ബു രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഖുഷ്ബുവിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ 30 പോലീസ് സ്റ്റേഷനുകളിൽ പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് അവർ മാപ്പ് ചോദിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായിരുന്നത്. കോൺഗ്രസ് തനിക്ക് അർഹിക്കുന്ന ബഹുമാനം തന്നില്ല എന്നും കഴിവുള്ള സ്ത്രീകളെ അംഗീകരിക്കാൻ പാർട്ടി തയ്യാറായില്ല എന്നും ഖുഷ്ബു പറഞ്ഞിരുന്നു.